സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ഉന്നത നേതൃത്വവും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പോലീസ് അതനുസരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വിശദമായി പരിശോധിച്ച് കൃത്യമായി ജനങ്ങൾക്കറിയാൻ അവകാശപ്പെട്ടതും അതോടൊപ്പം തന്നെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്കറിയാം. ഇല്ല, പെട്ടി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയും മാധ്യമങ്ങൾ തന്നെ നിങ്ങളെപ്പോലുള്ള ചാനലുകൾ വെളിയിൽ കൊണ്ടുവന്നതും ഒരു ട്രോളിയായി വെളിയിലേക്ക് പോയരെങ്കിലും കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി പോലീസ് ചെന്നപ്പോഴേക്കും ഒരു മാനിച്ചിട്ടുണ്ട്. ഇനി അത് അന്വേഷിച്ച് എങ്ങനെയായിരുന്നു എന്നത് ബാക്കി കാര്യം കണ്ടെത്തുകയാണ് പോലീസിൻ്റെ തുടർന്നുള്ള നടപടി. അത് കൃത്യമായി നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് അന്വേഷിച്ച് ഇപ്പോട്ട് വരട്ടെ. സമഗ്രമായ പരിശോധന നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്. കൃത്യമായി അത് അന്വേഷിക്കണം, വിവരങ്ങൾ പുറത്തു വരണം, ഞങ്ങൾക്കറിയാൻ അവകാശമാണ്. അത് കേരളത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ കണ്ട കള്ളപ്പണ കേസിൻ്റെ എല്ലാം ഉറവിടങ്ങളും കേന്ദ്രമെല്ലാം നമ്മൾ കണ്ടതാണ്. അതിലൊന്ന് ബി ജെ പി ആണെങ്കിൽ മറ്റൊന്ന് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്, യു ഡി എഫ് ആണ്. ഇവർ രണ്ടു കൂട്ടരും ചേർന്ന് തൃശ്ശൂരിൽ ഉൾപ്പെടെ കളിച്ചതും അതുപോലെ തന്നെ കൊടകര കുഴപ്പണ കേസുമായി ബന്ധപ്പെട്ടതും കെ സുരേന്ദ്രൻ പറഞ്ഞു 4 കോടി രൂപ ഷാഫി വർമ്മയിൽ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതുമെല്ലാം ഞാൻ പറഞ്ഞതല്ല, കൃത്യമായി ബി ജെ പി തന്നെ വിശദീകരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അവർ തമ്മിൽ നടത്തി വരുന്ന വലിയ ഡീലിൻ്റെ ഉള്ളടക്കം മറച്ചു പിടിക്കാൻ വേണ്ടി സി പി എമ്മിനെ പഴിതായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് ഒന്നും വിളിക്കാനില്ല. കൃത്യമായ അന്വേഷണം നടക്കണം, കൃത്യമായി കാര്യങ്ങൾ പുറത്തു വരണം. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. ഇല്ല, ചർച്ച മാറുന്നില്ലല്ലോ. ആ കാര്യത്തെ സംബന്ധിച്ചോളം ഗൗരവമൂലം തന്നെ ഗവൺമെൻറ് കാണുകയും അതിൽ കൃത്യമായി കേസെടുക്കുകയും തുടർ ഇ ഡിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ഇ ഡി ഈ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഒളിച്ചുവിടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ മറ്റ് ചെറിയ കേസുകളിൽ പോലും ഏറ്റവും വലിയ റെയ്ഡും ബഹളവും എല്ലാം നടത്തിയിരുന്ന ഇ ഡി ഈ കാര്യത്തിൽ കൃത്യമായി നിശബ്ദത പാലിക്കുന്നു അല്ലെങ്കിൽ ഒളിച്ചുവിടുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ കാര്യം കേരള പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടും ഇ ഡി എടുത്ത സമീപനം. അത് വളരെ വ്യക്തമാണ്, പ്രകടമാണ് ഇ ഡിയുടെ നിലപാട്. രണ്ട് സ്ഥലത്തും കൃത്യമായി ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തി അതിന്മേൽ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് പരിശോധിച്ച് കണ്ടെത്തിയ ക്രമക്കേടുകളെ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലപ്പെടുത്തി. തുടർന്ന് ആരൊക്കെയാണോ ഇതിൽ കുറ്റക്കാർ അവരുടെ പേരിൽ കൃത്യമായി സർചാർജ് ഉയർത്താൻ ആവശ്യമായ 68(1) ഉം 2 അടക്കമുള്ള നോട്ടീസ് കൊടുത്തുകൊണ്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ മറ്റിപ്പുറത്തുള്ള കേസുകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും അന്വേഷണം റിപ്പോർട്ട് വന്നിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കും. തിരിച്ചു കൊടുക്കുക കാലതാമസം നമ്മൾ ഇവരിൽ ഇവരിൽ ഈടാക്കിക്കൊണ്ട് കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഒരു പാക്കേജ് ഉണ്ടാക്കി അവർ സമീപ വൈബിളായ പ്രോജക്റ്റിൽ തയ്യാറാക്കി തന്നാൽ അവരെ സഹായിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതേ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ. നമുക്ക് ഏതെങ്കിലും ഒരു ഇപ്പം സംസ്ഥാനത്ത് കരുവണ്ണൂർ ബാങ്കിൽ പ്രശ്നമുണ്ടായി, ആ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കപ്പെടുന്ന രൂപത്തിലേക്ക് ഒരു പാക്കേജ് ഉണ്ടാക്കിയപ്പോൾ 132 കോടി രൂപ നിക്ഷേപകർക്ക് മടക്കും. ഇനി 1 ലക്ഷം രൂപ വരെ കിട്ടാനുള്ള ഒരു നിക്ഷേപം 1 രൂപ പോലും കിട്ടാനില്ല, എല്ലാവർക്കും മടക്കും. അത്തരത്തിലൊരു ബാങ്കിനെ കേന്ദ്രീകരിച്ച് വൈബിളായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി മുന്നോട്ട് വന്ന് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ സഹായിക്കുമ്പോഴേക്ക് അവർക്ക് ആ കാര്യങ്ങൾ കൊടുത്തു തീർക്കാൻ സംഘം പഴയ രൂപത്തിലേക്ക് ആ അല്ല അത്തരം ആലോചനയെ സംബന്ധിച്ച് അവരാണ് മുൻകൈയെടുക്കേണ്ടത്. ഇത് സഹകാരികളുടെയാണ് സ്ഥാപനം. അവർ തീരുമാനമെടുത്ത് അവർ പ്രോജക്റ്റ് ഉണ്ടാക്കി സമീപിച്ചു കഴിഞ്ഞാൽ പാക്കേജ് ഉണ്ടാക്കി കൊടുത്ത് അവരെ സഹായിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കും. ഒപ്പം കുറ്റവക്കാർക്കെതിരെ നടപടി സ്വീകരിച്ച് അവരിൽ നിന്ന് പണം ഈടാക്കി കൊടുക്കാനുള്ള ഏർപ്പാടുണ്ട്. അല്ല, പരിശോധിച്ചുകൊണ്ട് അത് കണ്ടെത്തി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുമ്പെല്ലാം ഇതുണ്ടായിരുന്നിട്ടും ടീം ഓഡിറ്റായിരുന്നു. ഇപ്പം ടീം ഓഡിറ്റ് തുടങ്ങി. ആ ടീം ഓഡിറ്റും പുതിയ നിയമങ്ങളും വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇനി ഒരു സംഘത്തിനും ഒന്നും മറച്ചു വെച്ച് നിൽക്കാനാവില്ല. അങ്ങനെയാണ് ഇതെല്ലാം പുറത്തു വരാത്തത്. പുറത്തു വരുന്നതിനും ഓരോന്നിനും ഒന്ന് പിടിച്ച് നടപടി സ്വീകരിച്ച് കുറ്റമറ്റ രൂപത്തിലേക്ക് സഹകരണങ്ങളെ കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിച്ചത്.